റിവറ്റ് മരം, ലോഹം, പ്ലാസ്റ്റിക് എന്നിവയും അതിലേറെയും ഉറപ്പിക്കാൻ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന മികച്ച വൈവിധ്യമാർന്ന ഓഫറുകൾ നൽകാനാണ് റിവറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിവറ്റിന്റെ ഉപയോഗങ്ങൾ: കെട്ടിടം അല്ലെങ്കിൽ ഹോം ആപ്ലിക്കേഷൻസ്, നെയിം പ്ലേറ്റുകൾക്കും അടയാളങ്ങൾക്കും ഉപയോഗിക്കാൻ, സീലിംഗ് അലങ്കാരത്തിന്, മരപ്പണി അലങ്കാരങ്ങൾക്ക്, എയർക്രാഫ്റ്റ്. ഞങ്ങളുടെ പുതിയ ഉൽപ്പന്നമായ പോപ്കിൻ റിവറ്റ് ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഓർഡർ അനുസരിച്ച് വാൻ ഡെലിവറിയും നടത്തുന്നതാണ്. ഞങ്ങളെ ബന്ധപ്പെടേണ്ട വിലാസം: ECV മാർക്കറ്റിംഗ്, കൈലാസ് നഹർ, കരമന, തിരുവനന്തപുരം. ഫോൺ നമ്പർ 7999443317 അല്ലെങ്കിൽ 7510681717 അല്ലെങ്കിൽ 799944948482.